കോഴിക്കോട് രാമനാട്ടുകര സ്വകാര്യ ബാങ്ക് ജീവനക്കാരനിൽ നിന്ന് 40 ലക്ഷം കവർന്നതായി പരാതി. പന്തീരങ്കാവ് മണക്കടവ് റോഡിലെ സ്വകാര്യ ഫൈനാൻസ് സ്ഥാപനത്തിന്റെ മുൻവശത്ത് ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. തട്ടിപ്പ് നടത്തിയ പള്ളിപ്പുറം സ്വദേശിയായ ഷിബിൻ ലാലിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പട്ടാപ്പകൽ നാടകീയമായാണ് രാമനാട്ടുകര ഇസാഫ് ബാങ്കിലെ ജീവനക്കാരനിൽ നിന്ന് 40 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തത്. പന്തീരങ്കാവ് മണക്കടവ് റോഡിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ മുൻവശത്താണ് സംഭവം. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയാണ് ആരു കേട്ടാലും അമ്പരന്നു പോകുന്ന പണം തട്ടൽ നടന്നത്. പന്തീരങ്കാവിന് സമീപം കൈമ്പാലം പള്ളിപ്പുറം സ്വദേശിയായ ഷിബിൻ ലാലാണ് തട്ടിപ്പ് നടത്തിയതെന്ന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തെപ്പറ്റി പരാതിക്കാരും പോലീസും പറയുന്നതിങ്ങനെ: രാമനാട്ടുകരയിലെ ഇസാഫ് ബാങ്കിലേക്ക് വിളിച്ച് ഷിബിൻ ലാൽ തന്റെ കയ്യിൽ സ്വർണമുണ്ടെന്നും ഇത് ബാങ്കിൽ പണയം വെക്കാമെന്നും പറയുന്നു. അത്യാവശ്യമായി 40 ലക്ഷത്തോളം രൂപ ഉണ്ടെങ്കിൽ പന്തീരങ്കാവ് അക്ഷയ ഫൈനാൻസിൽ പണയം വെച്ച സ്വർണമെടുത്ത് രാമനാട്ടുകരയിലെ ബാങ്കിൽ പണയം വെക്കാമെന്ന് ഷിബിൻ ലാൽ ഇസാഫ് ബാങ്ക് അധികൃതരെ അറിയിക്കുന്നു. ഇതുപ്രകാരം ബാങ്കിലെ 2 ജീവനക്കാർ പണമടങ്ങിയ ബാഗുമായി പന്തീരങ്കാവിലേക്കെത്തി. ഷിബിൻ ലാലിന് അക്ഷയ ഫൈനാൻസിന് മുൻപിൽ വെച്ച് പണം കൈമാറുന്നു. പണം ലഭിച്ച ഉടനെ ഷിബിൻ ലാൽ ഫൈനാൻസിലേക്ക് കയറുന്നതിന് പകരം തൊട്ടടുത്ത് നിർത്തിയിട്ട സ്കൂട്ടറിൽ കയറി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ഇസാഫ് ബാങ്കിലെ ജീവനക്കാർ പരാതി നൽകി. ഇന്നലെ ഇവിടെ ഒരു 2 ബാങ്കിൻ്റെ ആളുകൾ വന്നു ടൗണിലുള്ള, നിങ്ങൾ വലിയ ലോൺ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ലോൺ കൊടുത്തിട്ടില്ല, ഞങ്ങൾ വലിയ ലോണും കൊടുക്കില്ല, ഞങ്ങൾ ഒരാൾക്ക് 1.5 ലക്ഷം റുപ്യ കൊടുക്കുള്ളൂ, അപ്പോൾ ഇത് നിങ്ങൾ കാർഡാണോ എന്ന് വെച്ചു, ഇത് വ്യാജമായിട്ട് ഉണ്ടാക്കിയതായിരിക്കും, ഞങ്ങൾ കൊടുത്തിട്ടില്ല. പണം തട്ടിയെടുക്കാൻ ഷിബിൻ ലാൽ ദിവസങ്ങൾക്ക് മുൻപേ മറ്റ് ബാങ്കുകളെയും സമീപിച്ചിരുന്നതായും വ്യക്തമായി. എന്നാൽ വ്യാജ പണയരേഖയിൽ സംശയം തോന്നിയ മറ്റ് ബാങ്കുകാർ അന്വേഷണം നടത്തിയതുകൊണ്ട് അവർക്ക് പണം നഷ്ടപ്പെട്ടില്ല. വ്യാജ പണയരേഖ കണ്ട് ഉടൻ പണവുമായി എത്തിയ ഇസാഫ് ബാങ്ക് അധികൃതർക്കാണ് ചതി പറ്റിയത്. CCTV ദൃശ്യങ്ങളും മറ്റ് തെളിവുകളും ശേഖരിച്ച് പന്തീരങ്കാവ് പോലീസ് പ്രതിക്കുവേണ്ടി ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് മലയാളം, കോഴിക്കോട്.